അങ്ങനെ ഞാനും ഉണ്ടാക്കി നല്ല അടിപൊളി അൽഫാം. ഒരു പാനിലോട്ട് വലിയ ജീരകം, ചെറിയ ജീരകം, മല്ലി, കറുവപ്പട്ട, ഗ്രാമ്പൂ, വറ്റൽമുളക്, ഏലക്ക ഇതെല്ലാം കൂടി ഒന്ന് ചൂടാക്കിയിട്ട് ഇതൊന്ന് പൊടിച്ചെടുക്കാം. ഇനി ഇതിന് വേണ്ടിയിട്ടുള്ള ചിക്കൻ ഒന്ന് അടിച്ച് പരത്തി ഒന്ന് വരഞ്ഞു കൊടുക്കുന്നുണ്ട്. ഒരു മിക്സർ ജാറിലോട്ട് സവോള, തക്കാളി, മല്ലിയില, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് അരച്ചെടുക്കാം. അതിലോട്ട് തൈരും ചെറുനാരങ്ങ നീരും ഉപ്പും ഗരം മസാല, കാശ്മീർ ചില്ലി ഇതും കൂടി മിക്സ് ചെയ്താൽ നമ്മുടെ മസാല റെഡിയാണ്. ഇനി മാറ്റിവെച്ച ചിക്കനിലോട്ട് ഇത് നല്ലപോലെ തേച്ച് കൊടുത്ത് ഫ്രിഡ്ജിൽ റെസ്റ്റ് ചെയ്യാൻ വെക്കാം. 5 മണിക്കൂറിന് ശേഷം ഓവനിൽ 45 മുതൽ 50 മിനിറ്റ് വരെ ഇതൊന്ന് കുക്ക് ചെയ്തെടുക്കാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ, നമ്മുടെ ഹോം മെയ്ഡ് അൽഫാം ഇവിടെ റെഡിയാണ്. അപ്പോൾ കഴിച്ചു നോക്കട്ടെ.